വീട്ടില് ഗസ്റ്റുകൾ വരുമ്പോൾ നമ്മുടെ കുട്ടികൾ പ്രോപ്പറായിട്ട് അവരോട് ഇന്ററാക്ട് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? അതിന്റെ കാരണം ശരിക്കും കുട്ടികൾ റൂഡായി ബിഹേവ് ചെയ്യുന്നത് കൊണ്ടോ അവർക്ക് നമ്മുടെ ആളുകളോട് സഹകരിക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടോ അല്ല. അതിന്റെ പ്രധാന കാരണം സോഷ്യൽ ആങ്സൈറ്റിയാണ്. ഇപ്പോഴത്തെ കാലത്തെ മെജോറിറ്റി കുട്ടികളും ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയയിലിരുന്ന് മേ ബി മൊബൈൽ യൂസ് ചെയ്യുന്നുണ്ടാവാം, സ്ക്രീൻ ടൈം ഉണ്ടാവാം, അതല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട്സിനോട് മാത്രമായിരിക്കാം സഹകരിക്കുന്നത്. ഒരു ഓപ്പൺ വേൾഡിലേക്ക് വന്ന ആളുകളുമായി എക്സ്പോഷർ ഉണ്ടാവുന്നതിനുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണ്. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വീട്ടിൽ പുതിയ പുതിയ ആളുകൾ വരുമ്പോൾ പുതിയ ഫേസുകൾ, അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്, ഇതിനെയൊക്കെ ഫേസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യും? ഈ സിറ്റുവേഷൻസ് അവോയ്ഡ് ചെയ്ത് എവിടെയെങ്കിലും ഒരിടത്ത് കൂടിയിരിക്കുന്നതായിട്ട് കാണാം. ഇവിടെ ഇത് ഇവരുടെ റൂഡ്നെസ് കൊണ്ടാണെന്നോ അല്ലെങ്കിൽ ഇവരുടെ ബിഹേവിയറൽ ഇഷ്യൂ ആയിട്ടാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ പോകുന്നതെങ്കിൽ അവരെ എന്താണെന്ന് മനസ്സിലാക്കുന്നത് നമ്മൾ പരാജയം പറ്റിപ്പോയി എന്ന് നമുക്ക് പറയാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ സ്ലോ ആയിട്ട് ഇത്തരം സിറ്റുവേഷൻസിൽ കുട്ടികളെ ഒന്ന് ഇടപഴകാൻ ശ്രമിക്കുകയും അതിലൂടെ ഇത് ജനറലൈസ് ചെയ്ത് ഈ ഒരു ബിഹേവിയർ അവരിൽ പോസിറ്റീവാക്കി കൊണ്ടുവരാനും നമുക്ക് സാധിക്കും.